നിങ്ങളേ ഇത് 400, അത് 350. ഇതൊരു 1/2 കിലോ വാങ്ങല്ലേ? അത് 350. ഈ സാധനം ഇതെന്താ സാധനം? പൊരിക്ക്. എന്നാലും വെറും മെഷീനെ കൊണ്ട് ആവില്ലോ അല്ലേ? അപ്പൊ മോളുടെ പൊന്നും ഒക്കെ ഓടി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇൻഷാല്ലാ നേരെ വണ്ടിക്ക് കയറാ പോവാ കേട്ടോ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മക്കളെ, നമ്മളിത് കുറെ ദിവസമായിട്ട് നമ്മളെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകളിലാണ്. ഉമ്മാക്കാണെങ്കിൽ തീരെ സുഖമില്ല, അതുപോലെ തന്നെ മാളൂനും തീരെ സുഖമില്ല. ഇപ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്. ഉമ്മാക്ക് അതേപോലെ എന്താണ് കുറവുള്ളത്? സോഡിയം കുറവായിട്ട് ഇപ്പൊ സോഡിയൊക്കെ കയറ്റി, ഇന്നലെ ഒന്ന് കയറ്റി, ഇന്നൊന്ന് കയറ്റി, വീട്ടിലൊക്കെ കൊണ്ടാക്കിയിട്ട് വരികയാണ്. പിന്നെ മാളൂന് ഇപ്പോ ജസ്റ്റ് ഈ കൈ കടച്ചിലും ബുദ്ധിമുട്ടും കയത്തും ഒതുക്കി എല്ലാം 2-3 ദിവസമായിട്ട് ഹോസ്പിറ്റലാണ്. അപ്പൊ ഇന്നിപ്പോ മാളൂന് ECG കാര്യങ്ങളൊക്കെ എടുത്ത് ECG അൽഹംദുലില്ലാ നോർമലാണ്. തൽക്കാലികം മരുന്നും കാര്യങ്ങളൊക്കെ എഴുതി തന്നിട്ടുണ്ട് ഡോക്ടർ. അപ്പൊ ഇപ്പൊ നമ്മളിങ്ങനെ വന്നിട്ട് മോനൂനൊന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുണ്ട് പോകണം. ഇപ്പൊ താങ്കളൊക്കെ ചോദിച്ച് നമ്മളെ മോളിട്ട് ഇതാ വണ്ടിയിലുണ്ട്. മോൾട്ട് ഞങ്ങൾ കണ്ടിട്ട് കുറെ ആയി എന്ന് പറഞ്ഞിരുന്നില്ല. മോൾട്ട് ഒരു ഹായ് കൊടുത്താ. ഹായ്. പൊന്നൂസ് അപ്പുറത്തിന്റെ ബാക്കില്. പൊന്നു ആ. അപ്പൊ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട. മോനുവിനെ കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ കുട്ടിമോന് സ്കൂളിൽ തന്നിട്ടില്ല. മുത്തു അവന്റെ വർക്കിന് പോയിട്ടുണ്ട്. അപ്പൊ അവരെ രണ്ടാളില്ല. ഞങ്ങളെ കൂടി മോനുവിനെ കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ പറഞ്ഞു വരുന്ന എന്താന്ന് വെച്ചാല്, എന്താ മോളോ വീഡിയോ ഒന്നും ഇടാഞ്ഞത് ആകെ ബുദ്ധിമുട്ടിന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ. മാളുവിന്റെ മുഖം കണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ടാവും എന്താണ് അവസ്ഥ എന്നുള്ളത്. കാരണം ശരീരത്തിന് സുഖമില്ലാഞ്ഞാ പറയണ്ടല്ലോ. കൈക്കൂടി കൈ കടച്ചിലെന്നൊക്കെ പറഞ്ഞാല് മാളിങ്ങനെ ഇങ്ങനെ തുഞ്ചിട്ട് ചില നേരം ഇങ്ങനെ വെച്ച് കുത്തലാണ്. അപ്പൊ സഞ്ചാരാണ്. അപ്പൊ അതാണ് അവസ്ഥ. ഉമ്മാക്കാണെങ്കിൽ ഉമ്മാക്ക് അങ്ങനെ, മാളവിനിങ്ങനെ. യാതൊരു അൽഹംദുലില്ലാ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എല്ലാവർക്കും സുഖമായിട്ട് പോട്ടെ. നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. എല്ലാവർക്കും, നിങ്ങൾക്കും ഞമ്മക്കും ഒന്നും ഇല്ലാതിരിക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കണ്ട് പോകട്ടെ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നല്ല വെയിലാട്ടാ. പോകാം വീഡിയോയില്. അപ്പൊ നമ്മളിതാ കൊടിഞ്ഞിപ്പള്ളിക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ, മോനുവിനെ കൊണ്ടുപോവാന്. ബഹു കുത്തുബുസമാൻ മമ്പുറം സയ്യിദ് അലവി മൗലവി തങ്ങൾ അവർകളാൽ നിർമ്മിക്കപ്പെട്ട കൊടിഞ്ഞി പഴയ ജുമാഅത്ത് പള്ളി വക ധർമ്മനേർച്ചപ്പെട്ടി. അപ്പോൾ നമ്മൾ മമ്പുറം തങ്ങൾ ഇതിൽ നിർമ്മിച്ച പള്ളിയാണ് നമ്മളെ കൊടിഞ്ഞിപ്പള്ളി. ഓക്കെ, പോയി നോക്കട്ടാ. ഇവിടെ ഒരുപാട് ഖബർസ്ഥാനുകളൊക്കെ കണ്ടങ്ങൾ. കൊടിഞ്ഞിപ്പള്ളിയിലെ കൊളാട്ട. മീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് മോന് ഇറങ്ങി വരുന്നു. എവിടെ മോനോ പൊന്നു പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരട്ടാ മോനുവിനെ. ബാഗ് എവിടെ? അസ്സലാമു അലൈക്കും. ഇനി വേറെ കുട്ടികളൊന്നും പോണില്ലടാ? വേറെ കുട്ടികളൊന്നും പോണില്ല? പോണില്ല എന്നാ? അപ്പോൾ അത് കുഴഞ്ഞിപ്പള്ളിയിലുള്ളതാ. മോനുവിനെ കൂട്ടുക. വേഗം സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. എടുത്തുകൊണ്ട് പോവുകയാണ്. ഇൻഷാ അല്ലാ തിങ്കളാഴ്ചയാണ് ഉദ്ദേശിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം പരമാവധി വരും, അല്ലെങ്കിൽ തിങ്കളാഴ്ച. അല്ല മോനോ? അപ്പോൾ കണ്ടില്ലേ? അപ്പം നമ്മുടെ കൊടിഞ്ഞിപ്പള്ളി മർക്കസുൽ ഉലമാ ദർസ് സ്മാർട്ട് ക്ലാസ് റൂം ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇങ്ങ് കാണിച്ചു തരുന്നുണ്ട്. അൽഹംദുലില്ലാ ഇത് നല്ലൊരു കാര്യമായി. കുട്ടികൾക്കൊക്കെ കൂടുതൽ പഠിപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇൻഷാ അല്ലാ പിന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്ന് ഇതാ മക്കളെ നമ്മുടെ മോനു നല്ല അടിപൊളി തലീകെട്ടൊക്കെ കെട്ടിക്കുന്നുണ്ടാ. കണ്ടില്ലേ?
മാള് വയ്യാത്ത ഓൻ്റെ വേഗമൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇനി മാളിന് തിരുമ്പാളിലാണ് അതിൽ മുഴുവുള്ളത്. മെഷീൻ എന്നാലും വെറും മെഷീനെ കൊണ്ട് ആവില്ലോ അല്ലേ? അപ്പം മോളുടെ പൊന്നു ഒക്കെ ഓടി ഓടി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇൻഷാള്ള നേരെ വണ്ടിക്ക് കയറാൻ പോവാം കേട്ടോ. ഞാൻ കാണിച്ച് ജസ്റ്റ് ഒന്ന് എടുത്ത് ഇനി നമ്മൾ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ വലിയ ഹൈറായിട്ടുണ്ട്. അപ്പോൾ മോനുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായാലും കൊടിഞ്ഞിപ്പള്ളിയിൽ വന്നു പോകുമ്പോൾ ഒരു പ്രത്യേക റാഹത്ത് തന്നെയാണ്. എന്താ അറിയില്ല, ഭയങ്കര രസമാണ്. മനസ്സിനൊക്കെ ഒരു കുളിർമയാണ്. നമ്മൾ കാലങ്ങളായി ഇപ്പം നമ്മളൊക്കെ ചിന്തിക്കും വലിയൊരു ചിലവും കാര്യങ്ങളാണ് ഇത് ഇടക്കിടക്ക് വരിക. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. അങ്ങനെ ചിലവ് വന്നാൽ അപ്പുറത്തും കൂടി ഇങ്ങോട്ട് വരും എന്നാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഏതായാലും അൽഹംദുലില്ലാ ഞങ്ങൾ ഈ വണ്ടി കയറാൻ പോവാണ്. അപ്പോൾ എല്ലാവരും കയറിക്കോളി. രാവിലത്തെ കച്ചവടത്തിൻ്റെ ആവൂലേ? ഇവിടെ വെള്ളിയാഴ്ചകളിൽ ഒരു കച്ചവടം വരാറുണ്ട്, അതിൻ്റെയാണ്. അപ്പോൾ എല്ലാവരും കയറിയാ താഴെ ചൊഞ്ഞ അവിടെ വേഗണ്ടാ. ഇവിടെ ചെന്നാൽ സുഖമായിട്ടിരിക്കുക. അതിന് മേലെ ചെല്ലാം, അടച്ചാൽ മതി. അത് കാര്യമല്ലോ. പോരണാ ശരി കണ്ടോളൂ. ഒരു ആയി എടുത്തതാ ഉസ്താദിൻ്റെ വക. നമ്മളെ ഉസ്താദ് കുട്ടിയില്ല. അതിൻ്റെ പേരെന്താ മറന്നേനെ? മുഹമ്മദ് ദിൽഷാദ്. എന്നിവരെ വീട് വയലത്തൂര്. അപ്പോൾ ഓക്കെ. കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോയിന്നാ? മാഷാ അല്ലാഹ്. കുറേ കൊക്കുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ട്രാക്ടർ പൂട്ടുന്നുണ്ട്, കണ്ടില്ലേ ഞങ്ങൾ? എന്താ ഭംഗിയാണ്. അപ്പോൾ പാടത്ത് പൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കണ്ടില്ലേ? കൊടിഞ്ഞിപ്പാടം. അപ്പോൾ ഞങ്ങൾ പോവട്ടാ. അപ്പോൾ നേരം വൈകുന്നേരം ആയി തുടങ്ങിയിട്ടുണ്ട്. മോനുവിനൊക്കെ വണ്ടിയിലിരുത്തിയതാ. പൊന്നു ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. മാള് ബാക്കിൽ. കുറേ ദിവസമായിട്ട് മോനുവിനെ, ഒരു മാസത്തോളമായിട്ട് മോനുവിനെ കാണാത്തതുകൊണ്ട് മോനുവിൻ്റെ കൂടെ തന്നെ മാള് കയറിയിരുന്നാണ്. ആ ഉമ്മയും മോനുള്ള ആ സ്നേഹം. പൊതുവെ മുഖം കണ്ടില്ല, വിഷമിച്ച് സുഖമില്ല തീരെ. ഒരു കഥയാണ്. മോളൂസാ കേസാ കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകട്ടോ. ഇന്ന് കൂടുതലൊന്നുമില്ല. അപ്പം ഞങ്ങളിപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കുറച്ച് ദിവസമായിട്ട് ഉമ്മാക്ക് ഞാൻ പറഞ്ഞില്ല, ഉമ്മാക്ക് സുഖമില്ല, ഉമ്മാക്ക് സോഡിയം കുറവ്. അതിന് മുമ്പ് കുറേ കാര്യങ്ങളും ടെസ്റ്റൊക്കെ ചെയ്ത്. അന്നൊന്നും ഈ സോഡിയം കുറവാണെന്ന് അറിയില്ലായിരുന്നു. ആ ടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് സോഡിയം കുറവാണെന്നുള്ളത്. അപ്പം ഇന്നലെ ഒന്ന് കയറ്റി, ഇപ്പം ഇന്ന് കയറ്റി. ഇപ്പം ഉമ്മാനെ വീട്ടിൽ കൊണ്ടാക്കി. അതൊന്നും വീഡിയോ എടുത്തില്ല. ഉമ്മാക്ക് തീരെ വയ്യ, ഒറ്റ ക്ഷീണിതനാണ്. ഉമ്മ ഒറ്റ വയ്യാതെ കിടക്കണം. അപ്പോൾ അങ്ങനെ കൂടിയും ഒന്നിച്ച് വീഡിയോ, ഷോർട്സ്, നമ്മളെ റീൽസ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് നമ്മൾ ഫുൾ പിക്കപ്പായിട്ട് ഇൻഷാ അല്ലാഹ് വരും. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. നമ്മൾ എന്താണ് നമ്മൾ വീഡിയോ വരാത്തത് എന്നുള്ളതിൻ്റെ വിഷയം ഇങ്ങോട്ട് പറയാച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. നിങ്ങൾക്കും ഞങ്ങൾക്കും നല്ലത് വരട്ടെ. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത്? അപ്പോൾ നേരെ ഞാൻ വീട്ടിലേക്ക് പോകണം. കൂടുതലൊന്നും പറയാനില്ല. മോനെ ഒരു ഹായ് കൊടുക്കണം, എല്ലാവർക്കും ഒരു സലാം കൊടുത്താടാ. നീറയും കണ്ടോടിട്ട് ആ വേദനയൊക്കെ ഇവിടെ നല്ല ഭംഗിയുണ്ടെങ്കിൽ കാണിച്ചു തരട്ടാ. പാടത്തിന്റെ നടുക്കൊരു ദ്വീപുമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഭയങ്കര രസമുണ്ട്, നല്ല അടിപൊളി നീറീന് കടലിൽ നിന്നും പുഴയിൽ നിന്നൊക്കെ പിടിക്കണ ആ മീന്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള നല്ല സ്ഥലം. ഒന്നും പറയില്ല. ഇവിടെ തന്നെ പിടിച്ച് ഇവിടെ തന്നെ വിൽക്കണ്. കാണിച്ചു തരട്ടാ. വരി. കണ്ണനല്ലേ? എന്തായാലും കണ്ണൻ. ഇത് രണ്ടും ഒരേ ഐറ്റല്ല? നല്ല ജീവുള്ള ഐറ്റാ. കണ്ടില്ലേ? ഇവിടെ കറക്റ്റ് എന്താ പറയുന്നുണ്ട്? ബെഞ്ചാലി പമ്പോസ് കൊടിഞ്ഞി. നിങ്ങളേ ഇത് 400, അത് 350. ഇതൊരു 1/2 കിലോ വാങ്ങല്ലേ? അത് 350. ഈ സാധനം ഇതെന്താ സാധനം? പൊരിക്ക്. ഏതാ വാങ്ങണേ? ഒരു കണ്ണെത്ര ഉണ്ടാവും ശരിക്ക്? ഒന്ന് നോക്കണം നിങ്ങള്. വല്ലാതെ ഇത് എത്ര ഉണ്ടാവുന്നോ? അത് വെച്ച് നോക്കണം നിങ്ങള്. അത് ഒരാളോ? എല്ലാരും തിന്നാൻ പറ്റുമോ? എന്നെല്ലാരും തിന്നുവോ? എന്നാ കുറച്ചും കൂടി വലുതായി കളി.
പൊരിക്കും ആളിനൊന്ന് കൊടുത്തേക്കണേ. പോവാന്നാല് അപ്പൊ ഈ സ്ഥലം മനസ്സിലായില്ല. ഇത് കൊടിഞ്ഞിയിലാണുള്ളത്. കൊടിഞ്ഞി എന്തോ പമ്പ് ഹൗസോ അങ്ങനെ എന്തോ പേര്. അപ്പൊ ഇതിൽ കൂടി പോകുമ്പോ ഈ മീൻ ആവശ്യമുള്ളവർ ഇവിടെ നിർത്തി വാങ്ങിക്കൊണ്ടിട്ടാണ്. നല്ല അടിപൊളി നീറീനാണ്. ആവശ്യക്കാർ ഫ്രഷ് ജീവുള്ള മീൻ തന്നെ കൊണ്ടുപോവാം. ഇവിടെ നിന്ന് പിടിച്ച് ഇവിടെ തന്നെ വെക്കുകയാണ് കേട്ടോ. അതെന്താ പുളിയോ? ആ കാടമുടൻ്റെ കച്ചവടം ഇവിടെ ഉണ്ട്. കാടമുട ആവശ്യമുള്ളവർ ഇവിടുന്ന് കാടമുട വാങ്ങിക്കോട്ടെ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. കണ്ടില്ലേ? അന്തരീക്ഷമുള്ള സ്ഥലം പക്ക. അപ്പോൾ അത് നിങ്ങൾ കണ്ടില്ല, മോനിനെ കുറേ ആയിട്ടുണ്ടാവും വീഡിയോ കണ്ടിട്ട്. അപ്പോൾ വീട് ഇനി വൈൻഡപ്പ് ചെയ്യണം. നീട്ടിക്കൊണ്ടാൻ പറ്റിയൊരു അവസ്ഥയിലല്ല. പെട്ടെന്ന് ഈ വീട്ടിലേക്ക് എത്തണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും കൂടി പോകണല്ലേ പൊന്നോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്നാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ നിങ്ങളൊന്ന് പറയണ്ട. എന്തായാലും കുഴപ്പമില്ല, കമൻറ്റ് ചെയ്യുകൊണ്ട് നിങ്ങൾ. അത് നല്ലതായാലും ആകാത്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് എന്താണ് ഞങ്ങളെക്കുറിച്ച് തോന്നുന്നത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലൊന്നും നീട്ടിപ്പോകാതെ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നാളെ വീണ്ടും കാണുന്നവരെ ബൈ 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 ബൈ.